ജിയാന. ഐ എം സേറ. ഐ എം ജോഷ്. ഐ എം ജോ. ഈശോ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് വന്നു. ഇന്ന് ഈശോ നമുക്ക് വേണ്ടി ബലിയായി തീർന്ന ദിവസം. ലണ്ടൻ ചലഞ്ചിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ കുറേ സെയിൽസിനെ പരിചയപ്പെട്ടു. അതെ, അവരുടെ എല്ലാം ജീവിതത്തിലെ മെസ്സേജ് നമ്മൾ ഈശോ ആയിട്ട് കൂടുതൽ അടുത്ത് വളരാൻ വേണ്ടിയാണ്. അതെ, അപ്പൊ നമുക്ക് ഇന്നത്തെ സെയിലിനെ പരിചയപ്പെടാം. ലണ്ടൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ സെഗ്മെൻറ്റിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ദുഃഖവള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദുഃഖവള്ളിയുടെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ഞാൻ നേരുന്നു. നമ്മളിന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ് അല്ലേ. ഇന്ന് നമ്മൾ വിശുദ്ധ പാദ്രപ്പിയോടെ ജീവിതം ഒന്ന് പരിചയപ്പെടുകയാണ്. വിശുദ്ധ പാദ്രപ്പിയോ ചെറുപ്പത്തിലെ ഉള്ള പേര് ഫ്രാൻസിസ് എന്നായിരുന്നു. അപ്പോൾ ഫ്രാൻസിസ് ഓഫ് അസീസി ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഫ്രാൻസിസ് എന്നുള്ള പേര് സ്വീകരിച്ചത്. അപ്പോൾ വീട്ടിലുള്ളവർക്കും ഈ സെയിൻറ്റ് ഫ്രാൻസിസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ആ പേര് കൊടുക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ ഈ ഫ്രാൻസിസിൽ കണ്ട ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ അധികം സംസാരിക്കില്ല, ബഹളത്തിനൊന്നും പോകത്തില്ല, ആരും അറിയാതെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ത്യാഗങ്ങൾ എടുക്കും. ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഒരു 6-7 വയസ്സുള്ള സമയത്ത് വീട്ടിൽ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കട്ടിലില്ല കിടന്ന് ഉറങ്ങുന്നു. ഒരു ദിവസം രാവിലെ അപ്പച്ചൻ മുറിയിലേക്ക് ചെല്ലുമ്പം ഫ്രാൻസിസ് കട്ടിലിൽ നിന്ന് ഇറങ്ങി നിലത്ത് കിടക്കുക. നിലത്ത് ഒരു പാ വിരിച്ചിട്ട് തലയിൽ തലയണിക്ക് പകരം പലക കഷ്ണം. പലക കഷ്ണം വെച്ചാൽ എന്തു പാടായിരിക്കും അല്ലേ. പക്ഷേ ആ തലോണയുടെ ആ ഒരു വളരെ കംഫർട്ടബിളായിട്ട് ഉറങ്ങുന്ന ആ ഒരു ശീലം മാറ്റി ഇങ്ങനെ പരിവരുത്ത പരിക്കൻ പ്രതലത്തിൽ കിടക്കുമ്പോൾ ആ ഒരു കുഞ്ഞു ത്യാഗം അത് മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വളരെ ചെറുപ്പത്തിലേ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ത്യാഗമായിട്ടുള്ള ഭക്താഭ്യാസങ്ങൾ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അസുഖങ്ങൾ വരുമായിരുന്നു, കൂടെ കൂടെ അസുഖങ്ങൾ വരും. എപ്പോഴും രോഗം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ സെമിനാരി ചേർന്ന് കഴിഞ്ഞിട്ട് രോഗിയായതിൻ്റെ പേരിൽ കുറച്ച് നാൾ വിശ്രമത്തിനായിട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിടും. പക്ഷേ അപ്പോഴും പാദ്രപ്പിയോയ്ക്ക് ഒരു വിഷമമാണ്, അയ്യോ എനിക്ക് എന്തായാലും ഒരു വൈദികനാണ്, എന്തായാലും ഒരു വൈദികനാണ്. പാദ്രപ്പിയോടെ ഏറ്റവും വലിയ ക്വാളിറ്റി മണിക്കൂറുകൾ പ്രാർത്ഥിക്കും, അത് മടുപ്പില്ലാതെ പ്രാർത്ഥിക്കും. പാദ്രപ്പിയോടടുത്ത് ഒരാവശ്യമായിട്ട് രോഗത്താലായിരിക്കാം മറ്റാവശ്യങ്ങളായിരിക്കാം അതുമായിട്ട് വരുന്ന ഒരാൾ പോലും വരും കൈയോടെ പോകേണ്ടി വന്നിട്ടില്ല. പാദ്രപ്പിയോടെ ഒരു ദിനചര്യ ഇങ്ങനെയായിരുന്നു. വൈദികനായി കഴിഞ്ഞ് അതിരാവിലെ 6:30 കുർബാനയാണെങ്കിൽ 3 മണി മുതൽ അകലേ നാളുകൾ വരാൻ തുടങ്ങും പാദ്രപ്പിയ അർപ്പിക്കുന്ന ദിവ്യബലിയിൽ സംബന്ധിക്കാനായിട്ട്. അപ്പോൾ ഈ അദ്ദേഹം ഈ ഒരുപാട് ജപമാല ചൊല്ലുമായിരുന്നു. ഓരോ വിശുദ്ധ ബലിക്ക് മുമ്പും ധാരാളം ജപമാലകൾ ചൊല്ലി അന്ന് വരുന്ന ആളുകൾക്കെല്ലാം ഈശോയുടെ ഒരു ബ്ലെസ്സിങ് കിട്ടണേ എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടാണ് ബലി അർപ്പിക്കുന്നത്. ബലി അർപ്പിക്കുമ്പോൾ ഇങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീര് കൂടുകൂടാ ഒഴുകുമായിരുന്നു. അപ്പോൾ പാദ്രപ്പിയോടെ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുന്ന ആളുകളിൽ വലിയ മാനസാന്തരങ്ങൾ, വലിയ അത്ഭുതങ്ങൾ, രോഗശാന്തികൾ ഒക്കെ നടക്കുമായിരുന്നു. പാദ്രപ്പിയോ അതുപോലെ തന്നെ കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വരുന്ന ആൾ എത്രത്തോളം അനിത ഒരുക്കത്തോടെയാണ്, അല്ലെങ്കിൽ അയാൾ എത്രത്തോളം പാപത്തിൻ്റെ ആധിക്യത്തിലാണെന്ന് പാദ്രപ്പിയ്ക്ക് തിരിച്ചറിയാം. പരഹൃദയജ്ഞാനം എന്ന് പറയും, അവരെ ഹൃദയം ഗ്രഹിക്കാനുള്ളൊരു ജ്ഞാനമുണ്ടായിരുന്നു. അങ്ങനെ കുമ്പസാരത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും അനേകരെ ഈശോയിലേക്ക് നയിച്ചു. പാദ്രപ്പിയ്ക്ക് ഉണ്ടായിരുന്ന മറ്റൊരു ബ്ലെസ്സിങ് ഇതായിരുന്നു, ബൈലൊക്കേഷൻ എന്ന് പറയും, ഒരേ സമയം 2 സ്ഥലത്തായിരിക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ യുദ്ധങ്ങളുടെ സമയത്തിൽ, സഭയിലെ വലിയ പ്രശ്നങ്ങളുടെ സമയത്തൊക്കെ പാദ്രപ്പിയോ പ്രത്യക്ഷപ്പെടുകയും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവർക്ക് അവരെ ജീവിതത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈശോയുടെ 5 തിരുമുറിവുകൾ പാദ്രപ്പിയോയ്ക്കും ശരീരത്തിൽ കിട്ടിയിട്ടുണ്ട്. പഞ്ചക്ഷതധാരി എന്നാണ് പാദ്രപ്പിയോ അറിയപ്പെടുന്നത്. നമുക്ക് പറയാനാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ പാദ്രപ്പിയോയുടെ ജീവിതത്തിലുണ്ട്. അനുസരണത്തിൻ്റെ പുണ്യവാനായിരുന്നു. നമുക്ക് ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്ക് അനുകരിക്കാൻ, അല്ലെങ്കിൽ പുണ്യങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്നൊരു വിശുദ്ധനാണ് വിശുദ്ധ പാദ്രപ്പിയോ. നമുക്ക് പാദ്രപ്പിയോട് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാൻ മടിയുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, നമുക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കണോ, എന്താ നമ്മുടെ ആഗ്രഹം, നമുക്ക് വിശുദ്ധ പാദ്രപ്പിയോട് ഇന്ന് പറയാം. ഉറപ്പായിട്ടും വിശുദ്ധൻ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പാദ്രപ്പിയ സഹനത്തിന് വിശുദ്ധനായിരുന്നു. എത്ര വലിയ സഹനമായാലും പാദ്രപ്പിയ ഈശോയെ കൈവിട്ടില്ല. പാദ്രപ്പിയുടെ ആ നല്ല ക്വാളിറ്റി നമുക്കും പ്രാക്ടീസ് ചെയ്യാം. കൂട്ടുകാരെ, ഇനി വചനം പഠിക്കാനുള്ള സമയമാണ്. ഇന്നത്തെ വചനം ഇതാണ്: കർത്താവിന് നന്ദി പറയുവിൻ, അവിടെ നല്ലവനാണ്, അവിടുത്തെ കാരണം അനന്തമാണ്. സങ്കീർത്തനം 136:1. നമുക്കെല്ലാവർക്കും ഏറ്റുതള്ളാം.
ഭർത്താവ് നന്ദി പറയുവിൻ. അവിടെ നല്ലവനാണ്. അവിടുന്ന് നല്ലവനാണ്. അവിടുത്തെ കാരണം ആനന്ദമാണ്. അവിടുത്തെ കാരണം സങ്കീർത്തനം. കൂട്ടുകാരെ, ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. ഈശോ കുശുവായി നടന്ന വഴികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൊറേ പേര് കണ്ടിട്ട് കാണില്ല. അപ്പോ അത് കാണാനുള്ള ഒരു ചാൻസ് ആണ് അടുത്ത സെഗ്മെന്റിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഷൈനി ചേച്ചിയുടെ അടുത്ത് പോയാലോ? അപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലോട്ട് പോവാം. ഫുഡ് മിൻസ്. ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുഡ് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഈശോയുടെ പീഠാനുഭവ യാത്രയിലൂടെയായിരുന്നു. നമ്മൾ തിരുക്കല്ലറ ദേവാലയം വരെ എത്തി. ഈശോയെ കുരിശിൽ നിന്നിറക്കി സുഗന്ധദ്രവ്യമൊക്കെ പൂശി വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ് കല്ലറയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച വരെ നിങ്ങൾ കണ്ടു അല്ലേ? ഇന്ന് നമ്മൾ കാണുന്നത് നമ്മുടെ ഈശോയുടെ കല്ലറയുടെ വിശദമായ കാഴ്ചകളാണ്. അതിൻ്റെ കൂടെ ഇവിടെ ഇസ്രായേലിൽ പുണ്യഭൂമിയിൽ തിരുക്കല്ലർ ദേവാലയത്തിനുള്ളിൽ ഈസ്റ്റർ ശനിയാഴ്ച വൈകുന്നേരം നടക്കുന്ന ഒരു പുണ്യ ചടങ്ങിന്റെ കാഴ്ച കൂടി ആന്റി നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് പോവാം ഇന്നത്തെ തിരുപുത്താനത്തിന്റെ കല്ലറയുടെ വിശദമായ കാഴ്ചകളിലേക്ക്. മക്കളെ, അങ്ങനെ ആചാരപ്രകാരമുള്ള എല്ലാ ചടങ്ങുകൾക്കും ശേഷം ഈശോയെ കല്ലറയിൽ സംസ്കരിച്ചിട്ട് അവരെല്ലാവരും തിരിച്ചു പോയി. പിറ്റേ ദിവസം സാബത്തായിരുന്നു. എന്നിരുന്നാലും ഈശോയെ അടക്കിയതിന് ശേഷം അവിടേക്ക് വരേണ്ടത് കൊണ്ട് ഈശോയെ ഗലീലയിൽ നിന്നും അനുഗമിച്ചിരുന്ന സ്ത്രീകൾ ആ കല്ലറയിലേക്ക് വരുവാനായി തയ്യാറെടുക്കുകയായിരുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം. സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലേന മറിയവും യാക്കോബിന്റെ അമ്മയായ മറിയവും സലോമിയും അവനെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സൂര്യനുദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തിലേക്ക് പോയി. അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിന്റെ വാതിൽക്കലിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക? എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. അത് വളരെ വലുതായിരുന്നതാനും. അവർ ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ഒരു യുവാവ് വലതുഭാഗത്ത് ഇരിക്കുന്നത് കണ്ടു. അവർ വിസ്മയിച്ചു പോയി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, കുരിശിൽ തറയ്ക്കപ്പെട്ട നസ്രായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ഇവിടെയില്ല. മക്കളെ, നമ്മളിപ്പോ ഈശോയുടെ കല്ലറയ്ക്ക് ചുറ്റുമാണ് പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കല്ലറയുടെ പിൻഭാഗമാണ്. കോപ്റ്റിക് ഓർത്തഡോക്സിന്റെ അവകാശത്തിലുള്ള ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കൈകൊണ്ട് കല്ലറയുടെ കല്ലിൽ തൊടാം. കല്ലറ നമുക്ക് തൊട്ടനുഭവിക്കാം. നിങ്ങളിപ്പോൾ കാണുന്ന ആ ചെറിയ ദ്വാരത്തിലൂടെയുള്ള മാർബിൾ കല്ല് ഈശോയുടെ കല്ലറയുടെ കല്ലിന്റെ ഭാഗമാണ്. ഈശോയുടെ കല്ലറ ഉള്ളിലുള്ള ഈ പുണ്യസ്ഥലം, ഇത്രയും ഭാഗം, ഇതിന്റെ പേരാണ് എടിക്കുൾ. എടിക്കുൾ എന്നാൽ ദ ലിറ്റിൽ ഹൗസ് എന്നാണ് അർത്ഥം. ഒരു ചെറിയ ഭവനം, അതായത് ഈശോയുടെ കല്ലറ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് പുറമേ പണിതിരിക്കുന്ന ഭവനം. നമുക്കിനി ഈശോയുടെ കല്ലറയുടെ പ്രധാന വാതിലിലൂടെ കല്ലറയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാം. ഇവിടെ എപ്പോ വന്നാലും ഈ കല്ലറയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ഇവിടെ അതുപോലെ ജനത്തിരക്കാണ്. ഇപ്പൊ കൊറോണ ആയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും സൈലന്റ് ആയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനും കയറി കാണുവാനും ഒക്കെ പറ്റുന്നത്. ഇവിടുത്തെ
പ്രാർത്ഥനകളും പള്ളിമണി മുഴക്കങ്ങളും ഒക്കെ മാറ്റിയാൽ ഇവിടെ എപ്പോഴും നിശബ്ദതയാണ്, ശാന്തതയാണ്. നമ്മളിപ്പോൾ ഈശോയുടെ കല്ലറയ്ക്കുള്ളിലേക്കാണ് കയറുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കവിടെ ചില്ലുകൂട്ടിൽ വെച്ചിരിക്കുന്ന ഒരു കല്ല് കാണാം. ഈശോയുടെ കല്ലറയ്ക്ക് മുന്നിൽ നിന്ന് ഉരുട്ടി മാറ്റപ്പെട്ട കല്ലാണ്, അതിൻ്റെ അംശമാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കയറുന്ന പുണ്യസ്ഥലമാണ് ഈശോയുടെ കല്ലറ. ഈ കാഴ്ചകളോടൊപ്പം തന്നെ ഈസ്റ്റർ ശനിയാഴ്ച രാത്രി ഇവിടെ നടക്കുന്ന പുണ്യ ചടങ്ങിൻ്റെ കാഴ്ച കൂടി ആൻറ്റി നിങ്ങളെ കാണിക്കാം. മക്കളെ, നമ്മൾ ദുഃഖ ശനിയാഴ്ച നമ്മളുടെയൊക്കെ ദേവാലയങ്ങളിൽ പുത്തൻ തീയും പുത്തൻ വെള്ളവും വെഞ്ചരിക്കാറുണ്ട് അല്ലേ? പുതുജീവനെ ഇത് സൂചിപ്പിക്കുന്നു. ഉത്ഥാനം ചെയ്ത ഈശോയോടൊപ്പം പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതുപോലെ ഒരു റിച്വൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത് ഓർത്തഡോക്സ് മതവിഭാഗമാണ് കൂടുതലായും ആചരിക്കുന്നത്. ഇത് അവരുടെ ദിവസമാണ്. ഇപ്പം നമ്മൾ കാണുന്നത് ഈ പുണ്യകർമ്മം നിർവഹിക്കുവാൻ അവകാശമുള്ള ഗ്രീക്ക് പാത്രിയാർക്കീസും മറ്റ് മേലധ്യക്ഷന്മാരും കൂടി നമ്മുടെ ഈശോയുടെ കല്ലറയായ എടിക്കുളിന് ചുറ്റും 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് ഔദ്യോഗിക വസ്ത്രമൊക്കെ ഊരിമാറ്റി പുരോഹിത വേഷത്തിൽ കയ്യിൽ തിരികളുമായി ഈശോയുടെ കല്ലറയ്ക്കുള്ളിലേക്ക് കയറുന്നു. അതിനുള്ളിൽ ഉയർന്ന ശബ്ദത്തിൽ നിലവിളിച്ചുള്ള പ്രാർത്ഥനയല്ലാതെ വേറെ ഒന്നും ഇവിടെ നമുക്ക് ഇനി കേൾക്കാൻ കഴിയില്ല. ഈ തിരുമണിക്കൂറിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പാത്രിയാർക്കീസിൻ്റെ കയ്യിലുള്ള തിരികളിലേക്ക് സ്വർഗത്തിൽ നിന്നും വിശുദ്ധ തീ ഇറങ്ങി വന്ന് ആ തിരി കത്തിക്കുന്നു എന്നാണ് വിശ്വാസം. അദ്ദേഹം ഉള്ളിൽ കയറി ഉയർന്ന ശബ്ദത്തിൽ പ്രാർത്ഥിക്കുന്നു. അരമണിക്കൂറോളം നീളുന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം കയ്യിൽ ജ്വലിക്കുന്ന തിരികളുമായി അദ്ദേഹം കല്ലറയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വരും. അത് കഴിഞ്ഞ് ആ വിശുദ്ധ തീയിൽ നിന്നും ഇവിടെ കൂടിയിരിക്കുന്ന വിശ്വാസികൾക്കെല്ലാം ആ തീ പകർന്നു നൽകും. ആ മനോഹരമായ കാഴ്ച നമുക്ക് ഇപ്പോൾ കാണാം. ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലും നിന്ന് വന്നിരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടമാണ് ഇതിനുള്ളിൽ നമ്മളിപ്പോൾ കാണുന്നത്. സൂചി കുത്തുവാൻ സ്ഥലമില്ലാത്തതുപോലെ വിശ്വാസികളുടെ കൂട്ടം. പുതുജീവന് വേണ്ടി, പുതിയ ഉണർവിന് വേണ്ടി ഉത്ഥാനം ചെയ്ത ഈശോയോടൊപ്പം പുതിയ ജീവിതം ആരംഭിക്കുവാൻ വിശുദ്ധ തീയും കാത്തു നിൽക്കുന്ന വിശ്വാസ സമൂഹം. ഇവിടെ കൂടിയിരിക്കുന്ന വിശ്വാസികളുടെ ആരാധക വൃന്ദങ്ങളുടെ ഒപ്പം മാലാഖമാരോട് ചേർന്ന് നമുക്കും പാടാം. ഉത്ഥാനം ചെയ്തു, ഉത്ഥാനം ചെയ്തു, നാഥൻ സത്യമായും ഉത്ഥാനം ചെയ്തു. ഈശോ സത്യമായും ഉത്ഥാനം ചെയ്തു എന്ന് പൂർണമായി വിശ്വസിക്കുന്ന വിശ്വാസികളുടെ സമൂഹമാണ് ഇത്. നമുക്കും ഉറച്ചു വിശ്വസിക്കാം, ഈശോ സത്യമായും ഉത്ഥാനം ചെയ്തു. ദ ക്രൈസ്റ്റ് ഹാസ് റൈസൺ.
The Christ has risen. ഉത്ഥിതനായ ഈശോയെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മരിച്ചവരുടെ ഇടയിൽ എന്തിനന്വേഷിക്കും? അതെ, നമ്മുടെ ഈശോ പുനരുത്ഥാനം ചെയ്തു പോയ വിശുദ്ധ കല്ലറയുടെ മുകളിൽ നിന്നാണ് ആണ്ടിന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ കുഞ്ഞുമക്കളെയും ശാലോം ടി വി കാണുന്ന, ഫുട് പ്രിൻസ് കാണുന്ന, ലെന്തൻ ചലഞ്ച് കാണുന്ന ചെറിയവരും വലിയവരുമായ എല്ലാ ദൈവമക്കളെയും പുനരുത്ഥാനം ചെയ്ത ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോയിൻ ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പോപ്പുലർ ആണ്. നമ്മുടെ സ്വന്തം അന്നാമ്മ ചേർത്തയാണ്. അമ്മച്ചിക്ക് ഫെയ്ത്ത് സ്റ്റോറിയിലേക്ക് സ്വാഗതം. അപ്പൊ ഈശോയിൽ പ്രിയമുള്ള മക്കളെ, 6-7 കൊല്ലം മുമ്പുള്ള ഒരു ക്രിസ്മസിന്റെ അനുഭവം ഞാൻ പറയാം. ഞങ്ങൾക്ക് കിടപ്പാടയില്ലായിരുന്നു. ഞങ്ങൾ വാടകയ്ക്ക് ഇവിടെ അടുത്തൊരു വീട്ടിൽ വന്ന് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് എല്ലാ കൊല്ലവും ഉണ്ണീശോയ്ക്ക് മകളും ഉണ്ണീശോയും വരുന്ന കാലത്ത് ക്രിസ്മസിൻ്റെ അന്ന് ഉണ്ണീശോയും കൊണ്ട് വരുമ്പോൾ ഒരു കാപ്പി കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. എനിക്ക് ചെറുപ്പം മുതലേ ഉള്ളൊരു പതിവായിരുന്നു. എനിക്ക് ആ കൊല്ലം കൊടുക്കാൻ സാധിച്ചില്ല. എനിക്ക് സങ്കടം വന്നു. ഞങ്ങൾക്ക് കിടപ്പാടയില്ല, എല്ലാം വിറ്റുപോയി. അങ്ങനെ വന്നപ്പോൾ അന്ന് ഉണ്ണീശോ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ഉണ്ണീശോയ്ക്ക് കാപ്പി കൊടുക്കാൻ വേണ്ടി കാര്യം പറഞ്ഞാൽ എല്ലാ കൂട്ടരും ഞാൻ ഉണ്ടാക്കിയൊക്കെ വെച്ചു. പക്ഷേ ഞാൻ കൊടുത്തില്ല. പൈസയൊക്കെ കൊടുത്ത് ഉണ്ണീശ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നീ നോക്കണ്ട, പൊയ്ക്കോ, നിനക്ക് ഞാൻ തരുന്നില്ല എന്ന് പറഞ്ഞു. കാപ്പി തരുന്ന പ്രശ്നമില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇറങ്ങി, എങ്ങനെ അവരെല്ലാവരും കൂടെ ഇറങ്ങി, അങ്ങനെ വഴി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, തിരിഞ്ഞ് നോക്കണ്ട, നീ പൊയ്ക്കോ, നിനക്ക് തരുന്നില്ല. നീ എന്ന എനിക്ക് സ്ഥലം തരുന്നോ, എന്നെനിക്കൊരു വീട് തരുന്നോ, അന്നേ നിനക്ക് കാപ്പിയുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേ കൊല്ലം ഉണ്ണീശ വരുന്നതിൻ്റെ 1 ആഴ്ച മുമ്പ് ഈ വീട്, ഇപ്പം ഞാൻ ഈ ഇരിക്കുന്ന വീട് ദൈവം എനിക്ക് തന്നു. അതാണ് ഉണ്ണീശയുടെ ഒരു ശക്തി എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നമ്മൾ സങ്കടത്തോടെ, നമ്മൾ ധൈര്യമായിട്ട് ഉണ്ണീശോട് വേണം എന്ന് പറഞ്ഞാൽ അത് കിട്ടും എന്ന് എനിക്ക് നല്ല പരിപൂർണ വിശ്വാസമുണ്ട്. കൂട്ടുകാരെ, ഇന്നലത്തെ ഫെയ്ത്ത് സ്റ്റോറി നമ്മൾ ജോണസിനെ പരിചയപ്പെട്ടു, അച്ഛൻ്റെ അനുഭവങ്ങളും കേട്ടു. നമ്മുടെ ഇന്നത്തെ പേഴ്സണൽ ചലഞ്ച് ഇതാണ്. ലോകമെങ്ങുമുള്ള മിഷനറിമാർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണം. അതേനാണ് ഇന്നത്തെ പ്രേയറും. കണ്ണടയ്ക്കാം, കൈകോർക്കാം. Sweetheart of Jesus that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് ചെയ്യാൻ സമയമായി. നാളെ വീണ്ടും ഒരു പുതിയ എപ്പിസോഡിൽ കാണാം. Until then, take care. Bye!